The greatest invention of the world is the discovery of oneself. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം അവനവനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഒരു തക്കാളി കച്ചവടക്കാരൻ്റെ കഥയിലൂടെ നമുക്കതൊന്ന് മനസ്സിലാക്കാം. ഒരു 50 സെൻറ്റ് പറമ്പുള്ള ഒരു പാവപ്പെട്ട കർഷകൻ തക്കാളി വിറ്റ് ജീവിതം നയിക്കുകയായിരുന്നു. എന്നും അദ്ദേഹത്തിൻ്റെ പറമ്പിൽ നിന്ന് കിട്ടുന്ന ആ തക്കാളികളും കൊണ്ട് അദ്ദേഹം മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന കാശ് അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ചെലവഴിച്ച് സന്തോഷപൂർവ്വമായി അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ടുപോകും. നമ്മളെ എല്ലാവരെയും പോലെ അദ്ദേഹത്തിനും ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ഒരു ബെൻസ് കാർ എന്നെങ്കിലും ജീവിതത്തിൽ സ്വന്തമാക്കണം. ആ കാറിലിരുന്നൊന്ന് സഞ്ചരിക്കണം, എന്നിട്ട് ഇതേ തക്കാളികൾ ആ കാറിലിരുന്ന് ആ മാർക്കറ്റിൽ കൊണ്ടുപോയി ഒന്ന് വിൽക്കണം. ഇതായിരുന്നു ആ കർഷകൻ്റെ ആഗ്രഹം. നടക്കുമോ നടക്കൂലയോ, അതൊരു ആഗ്രഹം മാത്രമായിരുന്നു. ഒരു ദിവസം അദ്ദേഹം മാർക്കറ്റിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ ടൈകൾ അണിഞ്ഞ നല്ല കോട്ടും സ്യൂട്ടും ഇട്ട ധാരാളം ആൾക്കാർ ആ പറമ്പിന് ചുറ്റും എന്തെല്ലോ അളവുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഭയന്നുപോയി. അദ്ദേഹം അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അപ്പോൾ അവർ അദ്ദേഹത്തിനോട് പറഞ്ഞു, താങ്കളുടെ ഈ 50 സെൻറ്റ് ഭൂമിയിൽ മാത്രം വിശിഷ്യപ്പെട്ട കോളിൻ്റെ മൈൻ ഇതിനകത്തുണ്ട്. താങ്കൾ പറയുന്ന വിലയ്ക്ക് ഞാനത് മേടിക്കാൻ തയ്യാറാണ്. പെട്ടെന്ന് തന്നെ കർഷകൻ്റെ ആ വലിയ ആഗ്രഹമായ ആ ബെൻസ് കാറിൻ്റെ ആഗ്രഹം അവരോടൊപ്പം പങ്കുവച്ചു. ഒരു ബെൻസ് കാറും ഇതുപോലെ ഒരു 50 സെൻറ്റ് സ്ഥലവും എനിക്ക് തരികയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇത്രയും സ്ഥലം എഴുതിത്തരാം. അങ്ങനെ ആ കമ്പനിക്കാർ അദ്ദേഹത്തിന് ഒരു ബെൻസ് കാറും ഇതുപോലെയുള്ള ഒരു 50 സെൻറ്റ് സ്ഥലവും കൊടുത്തു. ആ സ്ഥലത്തിൽ ഈ കർഷകൻ ചെന്നു, വിത്തുകൾ പാകി കൊയ്ത്തെടുത്തു. എന്നിട്ട് ആ കിട്ടിയ തക്കാളിയുമായി ഇതേ മാർക്കറ്റിൽ ബെൻസ് കാറിൽ അദ്ദേഹം വന്നു. പക്ഷേ ഈ കാഴ്ച ലോകത്തിനു മൊത്തം ഒരു വലിയ കാഴ്ചയായി മാറി. കാരണം അദ്ദേഹം വന്നിരുന്നത് പഴയ കാളവണ്ടിയിൽ തന്നെ. പക്ഷെ ആ കാളവണ്ടിയിൽ നിന്നും ഒരു കയറ് കെട്ടി നേരെ ഈ ബെൻസ് കാറിൽ ഘടിപ്പിച്ചിരിക്കുന്നു. Now the thing is, has he realized the power of the engine inside the bonnet? ഒരു ബെൻസ് കാറിനകത്തുള്ള ബോണറ്റിനകത്തുള്ള എൻജിനെ അദ്ദേഹം തിരിച്ചറിഞ്ഞിരുന്നു. 200 bhp അധികം പവറുള്ള ഹോഴ്സ് പവറുള്ള ഈ ബെൻസ് കാറിനെ അദ്ദേഹം ഒരു കാളവണ്ടിയിലാണ് കെട്ടിയിട്ടത്. നമ്മിൽ പലരും ഇതുപോലെയല്ലേ? ഇമ്മൻസ്ലി പവർഫുള്ളായ ബ്രെയിനും അതിനേക്കാൾ പവർഫുള്ളായ മൈൻഡും ഉണ്ടായിട്ടും എല്ലാ ആശകളും നമ്മൾ ഏതോ സഞ്ചരിക്കുന്ന കാളവണ്ടിയിൽ കെട്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ഇഫ് യു ക്യാൻ റിയലൈസ് യുവർ സെൽഫ്, ദാറ്റ് വിൽ ബി ദ ഗ്രേറ്റസ്റ്റ് ഇൻവെൻഷൻ ഓഫ് ദ വേൾഡ്. Realize your potentialities. Understand the capacity of the engine inside your bonnet. Then the world is yours.